ഹായ് ഫ്രണ്ട്സ്, സിനാൻ ബ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ സ്വന്തം സിനാൻ. അപ്പോൾ എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം സിനാമറ്റു സുഹൃത്തു കൂട്ടായ്മയുടെയും അതുപോലെ തന്നെ എനിക്കറിയാം കുറച്ച് ഇക്കാൻ്റെ സഹായത്താൽ 36 കുടുംബങ്ങൾക്കുള്ള ബക്രീദ് കിറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളെല്ലാ വർഷവും കൊടുക്കുന്നതാണ്. അപ്പോൾ 36 കുടുംബങ്ങൾക്കുള്ള ബക്രീദ് കിറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കുന്ന വിശേഷങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി സഹായിച്ച എൻ്റെ കൂട്ടായ്മയ്ക്കും അതുപോലെ തന്നെ എനിക്കറിയുന്ന എൻ്റെ എല്ലാ ഇക്കന്മാരോടും വളരെയധികം നന്ദി അറിയിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഏകദേശം 36 കുടുംബങ്ങൾക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിലിപ്പോൾ ഏകദേശം കിറ്റൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കൊടുക്കാനുള്ളത് 18 കിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ അത് കിടപ്പ് രോഗികൾക്കുള്ള കിറ്റുകൾ ഒക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയിലെത്തി ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എന്തായാലും അവർക്ക് ഇവിടത്തും വരാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ വണ്ടിയിൽ വെച്ചാട്ട് നേരിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ കൊടുക്കുന്ന കിറ്റുകളുടെ സാധനങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താം. കൊടുക്കുന്ന സാധനങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ 2 കിലോ അരി, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ ഡാൽഡ, നെയ്യ്, ഓയിൽ, സേമിയ, പിന്നെ നമ്മളെ മസാല, ഇതിലേക്ക് വേണ്ട മസാലയും പിന്നെ നമ്മുടെ സേമിയ പാക്കറ്റും വന്ന് പായസം വെക്കാനുള്ള സേമിയ പാക്കറ്റും അടക്കം ഉള്ള ഒരു കിറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് സഹായിച്ച എൻ്റെ വാട്സപ്പ് കൂട്ടായ്മയ്ക്കും അതുപോലെ തന്നെ എനിക്കറിയുന്ന കുറച്ച് ഇക്കമാരോടും വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ വീഡിയോടൊപ്പം. പിന്നെ അതുപോലെ തന്നെ അവർക്കൊക്കെ അടുത്ത വലിയ പെരുന്നാളും അതുപോലെ തന്നെ ചെറിയ പെരുന്നാളും വരികയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്നുകൂടി സഹായിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ഈ വീഡിയോയിൽ പ്രാർത്ഥിക്കുകയാണ്.